ഹലോ യൂട്യൂബ്, വെൽക്കം ബാക്ക് ടു എൻജിൻ പോർട്ടഡ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ 2020 ക്രെറ്റയുടെ ഇൻറ്റീരിയേഴ്സ് ആണ് കാണാൻ പോകുന്നത്. ക്രെറ്റയുടെ എക്സ്റ്റീരിയർ വാക്ക് അറൗണ്ട് വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും എൻജിൻ പോർട്ടിൻ്റെ ആ റിവ്യൂ കൂടി കാണേണ്ടതാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതാണ്. ക്രെറ്റയുടെ ഫീച്ചേഴ്സിനെ പറ്റി പറയുമ്പോൾ ആദ്യം പറയേണ്ടത് ഈ പാനോരമിക് സൺറൂഫിനെ പറ്റിയാണ്. ടോപ്പ് മൊത്തം ഓപ്പൺ ചെയ്യാവുന്ന തരത്തിലുള്ള ഒരു സൺറൂഫ്. നൈറ്റ് റൈഡിലും ബീച്ച് റൈഡിലും ഹൈ റേഞ്ചുകളിലും ഒക്കെ വണ്ടി ഓടിക്കുമ്പോൾ യാത്രയ്ക്ക് ഒരു പ്രത്യേക അനുഭൂതി തന്നെ ഈ ഫുൾ ലെങ്ത് പാനോരമിക് സൺറൂഫ് നൽകും. ഇത് ഓപ്പൺ ചെയ്യാൻ ഒരു സിംഗിൾ ക്ലിക്ക് ഓപ്പറേഷനാണ്. ഒപ്പം ബ്ലൂ ലിങ്കിനോട് കമാൻഡ് ചെയ്താലും നമുക്കിത് ഓപ്പൺ ചെയ്യാൻ നോക്കും. ബോളിവുഡ് സിനിമകളിലൊക്കെ കാണുന്ന പോലെ സൺറൂഫ് തുറന്നിട്ടുകൊണ്ട് എഴുന്നേറ്റ് ചെയ്യുന്ന പുറത്തേക്ക് നോക്കിയുള്ളൊരു യാത്ര ഈ ക്രെറ്റ കൊണ്ട് നമുക്ക് സാധിക്കും. പുതിയ ക്രെറ്റയുടെ ഉള്ളിലേക്ക് നമുക്കൊന്ന് പ്രവേശിക്കാം. ബ്ലാക്ക് ആൻഡ് ബീജ് എന്ന് പറയുന്നൊരു കോമ്പിനേഷനാണ് കളർ കോമ്പിനേഷൻ എന്ന് പറയുന്നത്. ഗ്രേജ് എന്ന് പറഞ്ഞാൽ ബീജല്ല, ഗ്രേയുടെ ഒരു ബീജുമായിട്ട് ചേർന്ന ഒരു കളറാണ്. അപ്പം നോക്കിക്കഴിയുമ്പോൾ അത് ഫീൽ വരും. നല്ല സ്പേഷ്യസ് ഫീലാണ് നമുക്ക് അകത്തേക്ക് കയറുമ്പോൾ ഈ കളർ കോമ്പിനേഷൻ വരുന്നത്. SX ടർബോ മോഡലിൽ ഫുൾ ബ്ലാക്ക് വിത്ത് റെഡ് ആക്സൻസ് ഒക്കെ ആയിരിക്കും വരിക. ഈ ഡ്യുവൽ ടോൺ ഇൻറ്റീരിയർ തീമിൽ ഒരു ബ്ലൂ ആംബിയൻ ലൈറ്റിംഗ് ഉണ്ട്. AC വെൻസ് ഒരല്പം ഡിഫറെൻറ്റ് സ്റ്റൈലിംഗ് ആണ്. അതുപോലെ ഡോർ നോബ്സ് ഒക്കെ ഒരു സിൽവർ ആക്സെൻറ്റ് കൊടുത്തിട്ടുണ്ട്. വേറെ സ്റ്റോറേജ് സ്പേസ് ആണ് ഡോറിൽ തന്നെ ഉള്ളത്. ഇപ്പം ഇവിടെയുണ്ട്, പിന്നെ താഴെ എവിടെയുണ്ട്. ഡാഷ്ബോർഡ് കൂൾഡ് ഡാഷ്ബോർഡാണ്. ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ മാസീവ് 10.5 ഇഞ്ച് ടച്ച് സ്ക്രീനാണ്. ഒരു സ്പ്ലിറ്റ് ടച്ച് സ്ക്രീൻ എന്നാണ് ഇവർ പറയുന്നത്. മറ്റൊരു ഹൈലൈറ്റ് ഈ ഇത്രയും വലുപ്പമുള്ള ഒരു ക്ലസ്റ്ററാണ്. 17.78 സെൻറ്റിമീറ്റർ സൂപ്പർവിഷൻ ക്ലസ്റ്റർ വിത്ത് ഡിജിറ്റൽ ഡിസ്പ്ലേ. അതാണ് ഇതിൻ്റെ ഒരു പേര്. ഇതിൻ്റെ ഹയർ എൻഡ് മോഡൽ SX ഓയിലേക്ക് വരുമ്പോൾ ഫുള്ളി ഡിജിറ്റൽ ക്ലസ്റ്ററായിട്ടാണ് വരുന്നത്. പിന്നെ ഈ കാണുന്ന ഡി കട്ടിംഗ് ഉള്ള സ്റ്റിയറിംഗ് വീൽ. ഇറ്റ്സ് റിയലി ബിഗ്. അത്യാവശ്യം വലുപ്പമുള്ളൊരു സ്റ്റിയറിംഗ് വീലാണ്. ഒപ്പം ഈ ഒരു ഗ്രിപ്പ് ഹാൻഡ് ഗ്രിപ്സ് ഉണ്ട് ഇവിടെ. ക്രൂയിസ് കൺട്രോൾ ഉൾപ്പെടെയുള്ള എല്ലാ ഫീച്ചേഴ്സും സ്റ്റിയറിംഗിൽ തന്നെയുണ്ട്. പിന്നെ വൈപ്പർ കൺട്രോൾസ്, ദെൻ ലൈറ്റ് കൺട്രോൾസ്. ഇവിടെ ഒരു AC വെൻ്റ് ഉണ്ട്. അപ്പം ഈ ലോക്കിംഗ് സിസ്റ്റം ഓഫ് ചെയ്യാനുള്ള ഒരു സിസ്റ്റം ഉണ്ട് ഇവിടെ. എൻജിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടൺ. ഡോറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഓൾ ഡോർ വിൻഡോ കൺട്രോൾസ്, പിന്നെ മിറർ കൺട്രോൾസ്, ഗ്ലാസ് ലോക്കിംഗ്, ഡോർ ലോക്കിംഗ് എല്ലാം വരുന്നുണ്ട്. ഇറ്റ്സ് വെരി പ്രീമിയം ആക്ച്വലി. ഇന്ത്യയുടെ ഒരു വലിയ ലോഗോ ആണ് സ്റ്റിയറിംഗിലുള്ളത്. അപ്പം ഫ്രണ്ടിൽ 2 എയർ ബാഗ് ഒക്കെ നമുക്ക് വിസിബിൾ ആണ്. എയർ കണ്ടീഷനിങ്ങിലേക്ക് വരുമ്പോഴത്തേക്ക് ഒരു ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ആണ് ഉള്ളത്. അപ്പം ഈ ഒരു സ്റ്റോറേജ് സ്പേസിൽ നമുക്ക് കാണാം ഒരു ചാർജിങ് പോയിന്റ് ഉണ്ട്, USB ചാർജിങ് ഉണ്ട്, USB സോക്കറ്റ് ഉണ്ട്. അപ്പോൾ മൊബൈൽ പ്ലേസ് ചെയ്യാനുള്ള ഒരു ട്രേ ഉണ്ട്. വയർലെസ് ചാർജിങ് ഞാൻ ഇതിനകത്ത് കാണുന്നില്ല, ലൈക്ക് ഇൻ വെന്യൂ. ഗിയർ ബോക്സ് നമുക്ക് റിവേഴ്സ് ആണ് ഫസ്റ്റ്. ഒപ്പം 6 ഗിയേഴ്സ് സ്പീഡാണ്. ക്രെറ്റയിൽ വരുന്നത് ക്രെറ്റ പെട്രോളിന് DCTയും മാനുവലും, ക്രെറ്റ ഡീസലിന് ടോർക്ക് കൺവേർട്ടറും മാനുവലുമാണ് ഗിയർ ബോക്സ് ഓപ്ഷൻസ്. ഇവിടെ റിയർ പാർക്കിംഗ്, ക്യാമറയുടെ വ്യൂ ഇവിടെ നമുക്ക് കൺട്രോൾ ചെയ്യാം. ഇവിടെ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഹാൻഡ് റെസ്റ്റിനടിയിലും സ്റ്റോറേജ് സ്പേസ് തോന്നിയിട്ടുണ്ട്. അത് സീറ്റ് ഫാബ്രിക് ആണുള്ളത്. ബ്ലാക്ക് ആൻഡ് ഗ്രേജ് എന്ന് പറയുന്ന കോമ്പിനേഷനുള്ളൊരു
വെൽ cushioned ആൻഡ് വെൽ polstered സീറ്റ്. മിററിലേക്ക് വരുമ്പോഴത്തേക്ക് വെന്യൂവിൽ നമ്മൾ കണ്ടിരുന്ന പോലെയുള്ള ഒരു SOS ബട്ടൺ, പിന്നെ മെയിൻ്റനൻസ് കോളിങ്ങിനുള്ള ബട്ടൺ, പിന്നെ വോയിസ് കമാൻഡ് കൊടുക്കാനുള്ള ഒരു ബ്ലൂടൂത്ത് ലിങ്കിങ്ങിനുള്ള ബട്ടൺ. മെയിൻ AC വെൻസ് ലിറ്റിൽ നാരോ, പക്ഷേ ഇറ്റ്സ് ഗുഡ് കൂളിംഗ്. മൊത്തത്തിൽ ഡാഷ്ബോർഡ് ഡിസൈൻ വളരെ ഒരു ഫ്ലൂയിഡിക് ആയിട്ട് തന്നെ പറയാം. സേഫ്റ്റി ഫീച്ചേഴ്സ് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ വേരിയൻറ്റിൽ 2 എയർ ബാഗ് പ്ലസ് ABS, EBD, പിന്നെ ബ്രേക്ക് അസിസ്റ്റ്, പിന്നെ ട്രാക്ഷൻ കൺട്രോളൊക്കെയാണ് വരുന്നത്. ലിമിറ്റേഴ്സ് ഉള്ള സീറ്റ് ബെൽറ്റ്സ്, പിന്നെ ഐസോഫിക്സ് മൗണ്ട്സ് ഒക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഹ്യുണ്ടായി വെന്യൂ പോലെ തന്നെ ഇതും ഒരു കണക്റ്റഡ് കാറാണ്. അതായത് ബ്ലൂ ലിങ്ക് കണക്ടിവിറ്റി ഇതിനകത്തും വരുന്നുണ്ട്. ബ്ലൂ ലിങ്ക് കണക്ടിവിറ്റി എന്ന് ഓവർ ദ എയർ ഒരു കണക്ടിവിറ്റിയാണ് വരുന്നത്. അപ്പം വെഹിക്കിൾ ഇൻഫർടൈൻമെൻറ്റോ അല്ലെങ്കിൽ വെഹിക്കിൾ ഇൻഫർമേഷനും എല്ലാം ലൈവായിട്ട് ക്ലൗഡിൽ അപ്ഡേറ്റഡ് ആയിരിക്കും. അതുപോലെ തന്നെ അവിടുന്ന് തന്നെ OTA അപ്ഡേറ്റ്സും നമുക്ക് ഇതിനകത്ത് കിട്ടും. പക്ഷേ ഇതൊരു 3 ഇയർ സബ്സ്ക്രിപ്ഷനാണ് ഉള്ളത്. ബ്ലൂ ലിങ്ക് കണക്ടിവിറ്റിയുടെ ഫീച്ചേഴ്സ് നമുക്കിവിടെ കാണാം. റിമോട്ട് എൻജിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ്, അത് ആക്ച്വലി ATയിലും DCTയിലും മാനുവലിലും ഉണ്ട് എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. പക്ഷേ മാനുവൽ പെട്രോൾ ഇല്ലെങ്കിലും മാനുവൽ ഡീസലിലുണ്ട്. റിമോട്ട് എയർ പ്യൂരിഫയർ, പിന്നെ സ്റ്റോളൻ വെഹിക്കിൾ ട്രാക്കിംഗ് ആൻഡ് നോട്ടിഫിക്കേഷൻ സിസ്റ്റം വിത്ത് ഇമ്മൊബിലൈസേഷൻ, പിന്നെ വണ്ടിയുടെ ഒരു മന്ത്ലി ഹെൽത്ത് റിപ്പോർട്ട് കിട്ടും. പിന്നെ കണക്റ്റഡ് കാർ ഫീച്ചേഴ്സ് ഇൻ സ്മാർട്ട് വാച്ച് ആപ്പ്, പിന്നെ വോയിസ് ഓപ്പറേറ്റഡ് ഓപ്പൺ ആൻഡ് ക്ലോസ് സൺറൂഫ് ഞാൻ പറഞ്ഞ പോലെ. അപ്പോൾ ഇതൊക്കെയാണ് ബ്ലൂ ലിങ്ക് കണക്ടിവിറ്റിയിൽ വരുന്ന പ്രധാന ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്. പക്ഷേ ഇത് വേരിയൻറ്റിനനുസരിച്ച് ഡിഫറൻസ് വരെ. അപ്പം വെന്യൂ പോലെ തന്നെ ഒരു അഡ്വാൻസ്ഡ് കണക്റ്റഡ് കാറായിട്ടാണ് ക്രിയേറ്റ് ടൈം ലോഞ്ച് ചെയ്തിരിക്കുന്നത്. മറ്റൊരു ഫീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർവേഡിൽ പോകുമ്പോഴും ഞാൻ മുമ്പേ കാണിച്ച പോലെ ഒരു റിയർ വ്യൂ കാണാനുള്ള ഒരു ഓപ്ഷൻ ഇവിടെ ഉണ്ട്. അപ്പം ഈ ബട്ടൺ ഞെക്കിക്കഴിഞ്ഞാൽ ഫോർവേഡ് ഗിയർ പോകുമ്പോൾ പോലും നമുക്ക് സ്ക്രീനിൽ റിയർ വ്യൂ നമുക്ക് കാണാൻ സാധിക്കും. ഈ 10.5 ഇഞ്ച് ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റത്തിന് പ്രത്യേകം ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു മൾട്ടി സ്ക്രീൻ ഡിസ്പ്ലേ ആണ് നമ്മളിവിടെ കാണുന്നത്. ഇവിടെ മാപ്പ് ഉണ്ട്, റേഡിയോ ഉണ്ട്, പിന്നെ കോമ്പസ് ഉണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണം വേണം നമുക്ക് സെലക്ട് ചെയ്ത് ഫുൾ വ്യൂ ആക്കാം. അല്ലെങ്കിൽ തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ ഇവിടെ ചെക്കിക്കഴിഞ്ഞാൽ വീണ്ടും അടുത്തതിൽ അതൊക്കെ വരും. ഇത്രയും വലിപ്പമുള്ളൊരു സ്ക്രീനും ഈ ഒരു സെഗ്മെൻറ്റിലെ വണ്ടിക്ക് ആദ്യമായിട്ടാണ് വരുന്നത്. മീഡിയ ഔട്ട്പുട്ട് കണക്ട് ചെയ്തേക്കുന്ന ഇൻഫിനിറ്റി സ്പീക്കേഴ്സിലാണ് SX വേരിയൻറ്റിൽ. SX ഓയിൽ അത് ബോസിൻ്റെ സ്പീക്കേഴ്സാണ്. മാപ്പ് ഫംഗ്ഷൻ ഉണ്ട്, നാവിഗേഷൻ ഉണ്ട്, റേഡിയോ ഉണ്ട്, മീഡിയ ഉണ്ട്, പിന്നെ ട്രാക്ക് സെലക്ഷൻ ഉണ്ട്, അതിൻ്റെ കൂടെ സെറ്റപ്പും ഉണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്ന ക്രേറ്റ SX വേരിയൻറ്റ് പെട്രോൾ മാനുവലാണ്. അപ്പോൾ ഒരു ലോകത്ത് ആദ്യമായിട്ട് തന്നെയാണ് ഒരു മാനുഫാക്ചറർ, അതായത് ഒരു OEM മാനുഫാക്ചറർ അവരുടെ മാനുവൽ മോഡലിൽ കണക്റ്റഡ് കാർ ഫീച്ചേഴ്സ് തരുന്നത്. അതായത് ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ആണ് ഇതിനകത്തുള്ളത്. ഇത് SX ഓപ്ഷണൽ വേരിയൻറ്റിലാണ് വരുന്നത്. പക്ഷേ നിലവിൽ അത് ഡീസൽ വേരിയൻറ്റിലാണ് വരുന്നത്. പെട്രോൾ വേരിയൻറ്റിന് SX ഓപ്ഷണൽ മോഡലില്ല, SX ആണ് ടോപ്പ് എൻഡ്. അപ്പം ഇതൊരു വളരെ നല്ലൊരു ഫീച്ചറാണ് ഫോർ എ ഇന്ത്യൻ കസ്റ്റമർ. കാരണം നമുക്ക് അത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫീച്ചേഴ്സാണ് ഹ്യുണ്ടായി അവരുടെ വണ്ടികളിൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഒരു സിംഗിൾ ടച്ച് റീഡിംഗ് ലാംപ്സ് ആണ് ഇവിടെ ഉള്ളത്. അപ്പം എല്ലാ ഡോർ ഹാൻഡിൽസിൻ്റെ അവിടെയും റീഡിംഗ് ലാംപ്സ് ഓപ്പണായിട്ട് വരും. വളരെ തോട്ട്ഫുൾ ആയിട്ടുള്ള ഫീച്ചേഴ്സാണ്, യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫീച്ചേഴ്സാണ് ഹ്യുണ്ടായി നൽകിയിട്ടുള്ളത്. ഒരു വാനിറ്റി മിറർ ഇവിടെ വരുന്നുണ്ട്. കംഫർട്ടബിളായിട്ട് ഇരിക്കാവുന്ന ഒരു സീറ്റിംഗ് ആണ്, വെൽ കുഷ്യൻഡ് സീറ്റിംഗ്. ഡോഴ്സ് നല്ല ഫേമാണ്. ധാരാളം സ്റ്റോറേജ് സ്പേസസ് ഉണ്ട് ഇവിടെയും, പിന്നെ ബോട്ടിൽ ഹോൾഡേഴ്സ് ഇവിടെയുണ്ട്. സീറ്റ്സൊക്കെ അത്യാവശ്യം കോണ്ടേർഡ് ആണ്, എന്നുവെച്ചാൽ മുട്ട ഇടിക്കാതെ നമുക്ക് നോക്കും. ഫ്ലാറ്റ് സെൻറ്റർ കാണാം നമുക്ക്, വെൽ കാർപ്പറ്റഡ്. ഇവിടെയൊക്കെ ഒരു സിൽവർ ഇൻസേർട്ട് കാണാം. 3 പേർക്ക് കംഫർട്ടബിളായിട്ട് ഇരിക്കാവുന്നൊരു സീറ്റിംഗ്. പിന്നെ 2 AC വെൻസ് ഉണ്ട്. അപ്പോൾ ഒരു USB ചാർജിങ് പോർട്ടും പിന്നെ മൊബൈൽ ഇടാനുള്ളൊരു പോർട്ടും. ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇവിടെ ഒരു വിൻഡോ കർട്ടൻ, ഇൻബിൽറ്റ് വിൻഡോ കർട്ടൻ ഉണ്ട്. മുകളിൽ ഹോൾഡേഴ്സ് ഉണ്ട്. എല്ലാ സീറ്റ്സിനും ഉള്ളത് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് ആണ്. ഇത് വളരെ കൺവീനിയൻറ്റ് ഫീച്ചറാണ്. എസ്പെഷ്യലി നമ്മൾ ലോങ് ഡ്രൈവ് ഒക്കെ പോകുമ്പോൾ
ഭയങ്കര കൺവീനിയൻ്റ് ആണ് ഒരു അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് ഉണ്ടാവുന്നുള്ളത്. സെൻറ്റർ ആംറെസ്റ്റ് വിത്ത് ബോട്ടിൽ ഹോൾഡേഴ്സ്. സെക്യൂരിറ്റിക്കായിട്ട് ഐസോഫിക്സ് മൗണ്ടിങ് ഉണ്ട്. റിയൽ പാർസൽ ട്രേ. ഒരു 430 ലിറ്റർ ബൂട്ടിൻ്റെ മുകളിലൊരു പാർസൽ ട്രേ ആണ് ഈ കാണുന്നത്. അപ്പം മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ക്രേറ്റ ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് പാക്കേജായിട്ട് തോന്നുന്നു. ഹ്യുണ്ടായുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത അത് ബയേഴ്സിന് കൊടുക്കുന്ന ഒരു പ്രോഡക്റ്റ് കോൺഫിഡൻസ് ആണ്. അപ്പം വണ്ടർ വാറണ്ടി എന്ന പേരിലാണ് ഇതിൻ്റെ വാറണ്ടി പ്രോഗ്രാം അറിയപ്പെടുന്നത്. അപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 3 years അല്ലെങ്കിൽ അൺലിമിറ്റഡ് കിലോമീറ്റർ, 4 years അല്ലെങ്കിൽ 60,000 കിലോമീറ്റേഴ്സ്, 5 years അല്ലെങ്കിൽ 50,000 കിലോമീറ്റേഴ്സ്, ഇങ്ങനെ ഒരു ഓപ്ഷനാണ് ഇതിൻ്റെ വാറണ്ടിയായിട്ട് കമ്പനി നൽകുന്നത്. അപ്പം ആൾക്കാർക്ക് അവരുടെ യൂസേജ് പാറ്റേൺ അനുസരിച്ച് വാറണ്ടി ചൂസ് ചെയ്യാം. ഒപ്പം വരുന്നതാണ് 3 years റോഡ് സൈഡ് അസിസ്റ്റൻസ്. അതൊരു പ്രീമിയം പാക്കേജ് കൂടാണ്. സോ അഡീഷണൽ പേ ചെയ്ത് കഴിഞ്ഞാൽ ആ റോഡ് സൈഡ് അസിസ്റ്റൻസും നമുക്ക് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. 3 എഞ്ചിൻ ഓപ്ഷൻസ് ആണ് ക്രേറ്റയ്ക്ക് വരുന്നത്, എല്ലാം BS6 വേരിയൻറ്റ്. സോ ആദ്യത്തെ എഞ്ചിൻ എന്ന് പറയുന്നത് 1.5 ലിറ്റർ MPI പെട്രോളാണ്. മാക്സിമം പവർ എന്ന് പറയുന്നത് 115 PS at 6300 RPM. ഒപ്പം ടോക്ക് എന്ന് പറയുന്നത് 147 ന്യൂട്ടൺ മീറ്റേഴ്സ് ആണ് അറ്റ് 4500 RPM. അതിൻ്റെ കൂടെ ആക്ച്വലി നമുക്ക് വരുന്ന 6 സ്പീഡ് മാനുവലും പിന്നെ CVT ഈക്വലൻ്റ് ആയ ഇൻ്റലിജൻറ്റ് വേരിയബിൾ ട്രാൻസ്മിഷനുമാണ്. അടുത്തത് 1.5 ലിറ്റർ U2 CRDI ഡീസൽ എഞ്ചിനാണ്. CRDI ടെക്നോളജിയാണ് ഹ്യുണ്ടായിലുള്ള CRDI ടെക്നോളജി. മാക്സിമം പവർ എന്ന് പറയുന്നത് 115 PS at the rate of 4000 RPM അല്ലെങ്കിൽ 255 ന്യൂട്ടൺ മീറ്റർ ടോക്ക് അറ്റ് ദ റേറ്റ് ഓഫ് 2750 RPM. ഗിയർ ബോക്സ് ഓപ്ഷൻസ് എന്ന് പറഞ്ഞാൽ 6 സ്പീഡ് മാനുവലും 6 സ്പീഡ് ടോക്ക് കൺവേർട്ടർ ഓട്ടോമാറ്റിക്കുമാണ്. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് എഞ്ചിൻ എന്ന് പറയുന്നത് ഈ കാണുന്ന 1.4 ലിറ്റർ കാപ്പ ടർബോ പെട്രോൾ. സോ അതിൻ്റെ പവർ ഫിഗേഴ്സ് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം 140 PS at the rate of 6000 RPM, 247 ന്യൂട്ടൺ മീറ്റർ ഓഫ് ടോക്ക് at the rate of 3200 RPM, 1500 to 3200 RPM റേഞ്ചിലാണ് വരുന്നത്. അതിൽ വരുന്നത് 7 സ്പീഡ് ഡ്യുവൽ ക്ലച്ച് ട്രാൻസ്മിഷൻ. അപ്പം ആ 7 സ്പീഡ് നമുക്ക് വെന്യൂയിലൊക്കെ ഫെൽറ്റ് ചെയ്തിട്ടുള്ളതാണ് DCT ട്രാൻസ്മിഷൻ്റെ പ്രത്യേകത. സോ that's how Hyundai is powering its Creta. 17-inch ഡയമണ്ട് കട്ട് അലോയ്സ് ആണ് ഇവിടെ വരിക. SXO മോഡൽ വേർഷനാണ് വരിക. ഒപ്പം ടർബോയിൽ കാണുന്ന പോലെ ഒരു ട്വിൻ എക്സോസ്റ്റ് ആണ്. പാനോരമിക് സൺറൂഫ് ശരിക്കും ഓപ്പൺ ഏരിയയിലാണെങ്കിൽ ഇത്ര മനോഹരമായിട്ടിരിക്കും. മുമ്പ് പറഞ്ഞാൽ ബോസിൻ്റെ സൗണ്ട് സിസ്റ്റമാണ് ടോപ്പ് ആൻഡ് SXOയിൽ വരുന്നത്. ഇതിനകത്ത് ഇൻഫിനിറ്റി സ്പീക്കേഴ്സ്. സോ നമ്മൾ മുമ്പേ വീട്ടിൽ കണ്ടുപോലെ 4 ഡിസ്ക് ബ്രേക്സ് ആണ് വരുന്നത് സേഫ്റ്റി ഫീച്ചറായിട്ട്. സോ ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി കൺട്രോൾ, വെഹിക്കിൾ സ്റ്റെബിലിറ്റി മാനേജ്മെൻറ്റ്, റീസ്റ്റാർട്ട് അസിസ്റ്റ് കൺട്രോൾ, പിന്നെ അഡ്വാൻസ് ഹൈ ഗ്രേഡ് സ്റ്റീലിലാണ് ഷാസി ഉണ്ടാക്കിയിരിക്കുന്നത്, ബോഡി ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ റിയർ പാർക്കിംഗ് സെൻസേഴ്സ് വിത്ത് ക്യാമറ. കളർ ഓപ്ഷൻസ് രണ്ടിനകത്തും 2 സെഗ്മെൻറ്റിലായിട്ടാണ് വരുന്നത്. ഒന്ന് DCTയിലും ഒന്ന് നോർമലിലും. ടർബോ വേരിയൻറ്റിൽ വരുന്നത് വൈറ്റും പുതിയ ലാവ ഓറഞ്ചും പിന്നെ ഡീപ്പ് ഫോറസ്റ്റ് എന്ന് പറയുന്ന ഒരു കളറിലുമാണ്. നോർമലി ഉള്ള കളേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൈഫൂൺ സിൽവർ, പോള വൈറ്റ്, റെഡ് മൾബറി, ഗാലക്സി ബ്ലൂ, ലാവ ഓറഞ്ച്, ഫാൻറ്റം ബ്ലാക്ക് ആൻഡ് ടൈറ്റൻ ഗ്രീൻ. അപ്പോൾ ഇതൊക്കെയാണ് ഹ്യുണ്ടായ് ക്രേറ്റയുടെ പ്രധാന വിശേഷങ്ങൾ എന്ന് പറയുന്നത്. ക്രേറ്റയുടെ ഈ വാക്ക് അറൗണ്ട് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പ്രതീക്ഷിക്കുന്നു. അപ്പം ഫീഡ്ബാക്ക് ആൻഡ് സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഊർജ്ജം എന്ന് പറയുന്നത്. നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സാണ് ഏറ്റവും വലിയ ഊർജ്ജം. അപ്പം നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ മറക്കാതെ നോട്ടിഫിക്കേഷൻ ഐക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. സോ വൺസ് അഗൈൻ താങ്ക്സ് ഫോർ വാച്ചിങ് ആൻഡ് താങ്ക്സ് ഫോർ സബ്സ്ക്രൈബിങ്. കീപ് വാച്ചിങ്.